ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിരാവിലെ നേരെ വണ്ടിക്കകത്ത് കയറി ഒരു ട്രിപ്പിന് പോകാനൊന്നുമല്ല, ചെറിയൊരു വീഡിയോ എടുക്കാൻ തന്നെയാണ്. ആമസോണിൽ നിന്ന് ഞാൻ 2 സ്റ്റാൻഡ് വാങ്ങി. നമ്മുടെ മൊബൈൽ വെക്കുന്ന സ്റ്റാൻഡ് കാറിനകത്ത്. ഒന്ന് മാനുവൽ, 2 ഓട്ടോമാറ്റിക്. ആദ്യമേ മാനുവൽ സ്റ്റാൻഡ് എന്താണെന്ന് കാണിച്ചു തരാം. ആമസോണിൽ നിങ്ങൾ പലരും സാംസങ് ഫോൾഡിന് പ്രത്യേകമായി അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ ടാബ് വെക്കാവുന്ന ഒരു ഹോൾഡറാണ്. ഇതാണ് ഗൈസ് ആ ഹോൾഡർ. ഇത് നമുക്ക് നമ്മുടെ കപ്പ് ഹോൾഡറിനകത്തോട്ട് കയറ്റി വെക്കാം. ഞാനിത് ഊരി കാണിച്ചു തരാം. ഇതൊരു കപ്പ് ഹോൾഡർ പോലെയാണ്. ഇത് ജസ്റ്റ് നമുക്ക് നമ്മുടെ ഈ കപ്പ് ഹോൾഡർ ഹോൾ ഉണ്ടല്ലോ, ഇതിനകത്തോട്ട് കയറ്റി വെക്കുക. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് തിരിക്കുക. ഇതിങ്ങനെ തിരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതിവിടെ ഫിറ്റ് ആവും. ഫിറ്റ് ആകുമ്പോൾ ഇറ്റ് സ്റ്റിഫ്. അപ്പം ഇവിടെ നമുക്ക് നമ്മുടെ സാംസങ് ഫോൾഡ് എടുത്ത് വെക്കാം. ഇതാണ് ഗൈസ് എൻ്റെ സാംസങ് ഫോൾഡ്. ഞാനിതിവിടെ വെക്കുക. ഇതിവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഇറ്റ്സ് വെരി ഈസി. ഒറ്റ കൈ കൊണ്ട് വേണം എല്ലാം ചെയ്യാൻ, മറ്റേ കൈ ക്യാമറ ആണല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ സാംസങ് ഫോൾഡ്. അപ്പോൾ ഇവിടെ വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാം. ഇവിടെ എൻ്റെ കാർ ചാർജറുണ്ട്. അപ്പോൾ ഈ കാർ ചാർജറിൻ്റെ വയറ് എനിക്ക് ഇവിടെ തന്നെ ചാർജ് ചെയ്ത് ഇവിടെ തന്നെ എനിക്ക് ചാർജും ചെയ്യാൻ പറ്റും. അപ്പോൾ അതായിരുന്നു മാനുവൽ സ്റ്റാൻഡ്. ഇനിയും ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ വയർലെസ് കാർ ചാർജർ. അത് ഏത് രീതിയിൽ ഓട്ടോമാറ്റിക് എന്ന് വെച്ചാൽ ഞാൻ സെൻസർ ബേസ് ചെയ്ത് പറഞ്ഞത്. സാംസങ് പുതിയതായി കാർ വയർലെസ് ചാർജർ ഇറക്കി. എല്ലാവരും അറിഞ്ഞെന്ന് വിചാരിക്കുന്നു. ഇവിടെ ബഹ്റിനിൽ അതിന് ബിൻഹിന്ദിയിൽ അറ്റ്മോസ്റ്റ് 30 BD ആണ്. ഷിപ്പിംഗ് കൂടാതെ ഏകദേശം ഒരു 10-16 കുറച്ച് എനിക്ക് ആമസോൺ വെച്ച് കിട്ടി. ഇതാണ് സാംസങ്ങിന്റെ കാർ വയർലെസ് ചാർജർ. ആദ്യമായിട്ടാണ് ഒരു ഫോൺ കമ്പനി ഒരു കാർ വയർലെസ് ചാർജർ ഇറക്കുന്നത്. നേരത്തെ ഇവര് നോട്ടിന്റെ കൂടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് മാത്രമായിട്ട് ഇവർ വിൽക്കുന്നില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഇവരൊരു കാർ വയർലെസ് ചാർജ് വിൽക്കുന്നത്. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഇതുവരെ വേറൊരു ഫോൺസും അങ്ങനെ ഇറക്കിയിട്ടില്ല. മെയിൻലി നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് പ്രൊഡക്ട്സ് ആണ് നമ്മൾ കണ്ടിട്ടുള്ളത് കാർ വയർലെസ് ചാർജറിന്റെ. അപ്പോൾ നമ്മുടെ സാംസങ് കാർ വയർലെസ് ചാർജറിന്റെ ഒരു അൺബോക്സിംഗ് ആണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് വയർലെസ് കാർ ചാർജർ കമ്പാറ്റബിൾ വിത്ത് ഗാലക്സി Z ഫോൾഡ് ഓർ ഫ്ലിപ്പ് S സീരീസ്, നോട്ട് സീരീസ് ഫോൺസ്. അപ്പോൾ സാംസങ്ങിന്റെ എല്ലാം ഫോൺ QI ചാർജിങ് എനേബിൾഡ് ആയിട്ടുള്ള എല്ലാ ഫോൺസും നമുക്ക് ചാർജ് ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം ഗൈസ്. നല്ല ഹാർഡ് പ്ലാസ്റ്റിക്കാ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ബോക്സ് തുറന്നു. ഇതാണ് നമ്മുടെ വയർലെസ് ചാർജർ. ആസ് യൂഷ്വൽ സാംസങ്ങിന്റെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് ഉണ്ട്. അത് ഫോൺ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടും. ഫുള്ളി പ്ലാസ്റ്റിക് കവേർഡ് ആണ്. ഓക്കെ, ഇതിനകത്ത് ഈ ഒരു കാർ വയർലെസ് ചാർജറിനകത്ത് മൗണ്ട് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ AC ഗ്രില്ലെ വെക്കുന്ന ക്ലിപ്പ്. ഇതാണ് നമ്മുടെ മൗണ്ട്. ഞാൻ മൗണ്ട് ഒന്ന് തുറക്കട്ടെ. പക്ഷേ ഫാസ്റ്റ് ചാർജിന് എനിക്ക് ആവശ്യമില്ല, ബിക്കോസ് ഓൾറെഡി എനിക്കുണ്ട്. ഞാൻ ഹുവാവിയുടെ ഫാസ്റ്റ് ചാർജറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൗണ്ട്. നമുക്കിവിടെ ഇത് ഫിറ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, AC ഗ്രില്ലെ ഫിറ്റ് ചെയ്യുന്ന മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണം. ഞാനിപ്പോൾ ഈ ചാർജർ ഇവിടെ കുത്തുക ഇതിൻ്റെ അടിയിലോട്ട്. ഓക്കെ, ഇതിങ്ങനെ പ്ലഗിങ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഈ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു കറുത്തൊരു ചെറിയ ഗ്ലാസ് പോലെ കാണുന്നുണ്ടോ? ഈ ഗ്ലാസ് ഏരിയ എന്ന് വെച്ചാൽ ഇവിടാണ് സെൻസർ. ഈ സെൻസർ അനുസരിച്ചാണ് ഇത് എക്സ്പാൻഡ് ആവുന്നതും കുറയുന്നത്. ഇത് ഫോൺ വരുന്ന അനുസരിച്ചിരിക്കും. ഇപ്പം നമുക്ക് ഇവിടാണ് ആ സെൻസർ വരുന്നുണ്ട്. ഞാൻ തൊടുമ്പോഴത്തേക്ക് തന്നെ ഇത് എക്സ്പാൻഡ് ആവുന്ന വരുന്നുണ്ടോ? എക്സ്പാൻഡ് അടയ്ക്കുക, ക്ലോസ് ചെയ്യാം. ഇവിടാണ് എൻ്റെ സെൻസർ. ഇപ്പോൾ നമ്മൾ ഫോൺ ഇവിടെ വെക്കുമ്പോൾ ഇവിടെ സെൻസ് ചെയ്യുന്നത്. അപ്പോഴാണ് ഫോണിൻ്റെ ഷേപ്പ് അനുസരിച്ച് ഇത് ഓപ്പൺ ആയും ക്ലോസ് ആയും ചെയ്യും. എന്തായാലും സാംസങ്ങിൻ്റെ ഒരു ജെന്യുവൻ പ്രൊഡക്റ്റ് ആണിത്. ഇപ്പോൾ ഫോൺ വെക്കുമ്പോൾ കണ്ടോണം ഗൈസ്, കണ്ടോ, പിടിച്ചു വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് ഇളകത്തില്ല. ഇത് അതുപോലെ സ്ട്രോങ് ആണ്. ഇനി എനിക്ക് ഫോൺ എടുക്കണമെങ്കിൽ ഇതിൻ്റെ അടി 2 ബട്ടൺസ് ഉണ്ട്. അതൊന്ന് ഫോൺ പിടിച്ചുകൊണ്ട് അത് ഞെക്കിയാൽ എനിക്കത് എടുക്കാൻ പറ്റും. ഞാൻ ഫോൺ പിടിച്ചെന്ന് വെച്ചാൽ ഞാൻ ഇത് ഓൾറെഡി ഫിറ്റ് ചെയ്തിട്ടില്ല. ഇനി ഞാൻ AC ഗ്രില്ലിലൊന്ന് ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ കാർ വയർലെസ് ചാർജർ ACയിൽ മൗണ്ട് ചെയ്തു. അതിൻ്റെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് നോക്കിയാണ് ചെയ്തേക്കുന്നത്. ഒറ്റ കുഴപ്പമുള്ളൂ, ഇങ്ങനെ ഒരു വയർ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അത് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ചുറ്റി വെക്കാവുന്ന രീതിയിൽ വെക്കണം. ഇവിടെ ഇങ്ങനെ വെച്ചാലും മതി. ഡ്രൈവ് ചെയ്യുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ സാംസങ് ഫോൾഡ് 3. ഞാനിത് ഇവിടെ വെക്കുന്നു.
വെക്കുമ്പോൾ തന്നെ ഇത് ലോക്ക് ആവുന്നു. അതുകൊണ്ട് ഭയങ്കര സ്റ്റിഫാ. ഇത് വെളി ഇറങ്ങി വരത്തൊന്നുമില്ല. അപ്പോൾ പുറകിലത്തെ AC വെൻറ്റിലാണ് ആ ക്ലിപ്പ് നിൽക്കുന്നത്. അതുകൊണ്ട് അതങ്ങനെ ഇളകത്തില്ല. കുഴി ചാടുമ്പോൾ ഒന്നും അറിയത്തില്ല ഇത് ഇളകോ ഇല്ലയോ എന്ന്. വണ്ടി ഓടിക്കുമ്പോൾ അറിയാം. അപ്പോൾ ഇനി എനിക്ക് ഫോൺ തിരിച്ചെടുക്കണമെങ്കിൽ ഇവിടെ താഴെ ഒരു ബട്ടണുണ്ട്. ഫോൺ പിടിച്ചുകൊണ്ട് ഈ ബട്ടൺ ഞെക്കിയാൽ എനിക്ക് ഫോൺ വെളിയിലോട്ട് എടുക്കാം. ഓക്കെ ഗായ്സ്, ഞാനങ്ങനെ വണ്ടി ഒന്ന് എടുത്തൊന്ന് കറക്കുക. ഇത് എത്രമാത്രം സ്റ്റേബിളാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഒരു ഹമ്പ് ഞാനിപ്പോൾ ചാടുക. ഓക്കെ, ഹമ്പ് ക്രോസ് ചെയ്തു. ഒരു പ്രശ്നമില്ലാതെ ആ AC ഗ്രില്ലിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും ഒരു കുഴപ്പമില്ല, താഴെ വീണിട്ടില്ല. ഇപ്പോൾ ഓഫ് റോഡിങ്ങിനൊക്കെ പോകുമ്പോൾ ആണെങ്കിൽ സാധനം അത് നിൽക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ഒരു ഹമ്പും കൂടെ ചാടുവാണ്. നോ പ്രോബ്ലം. ഓക്കെ, നമ്മൾ പാർക്ക് ചെയ്തെടുത്ത് നമ്മൾ തിരിച്ചു വന്നേക്കാണ്. ഓക്കെ, ഒരു കുഴപ്പമില്ല, അതിലിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സാംസങ് കാർ വയർലെസ് ചാർജർ വെറും ഒരു ചെറിയൊരു ക്ലിപ്പിലാണ് ആ ഒരു AC വെൻറ്റ് നിൽക്കുന്നത്. വെൻറ്റ് സൂക്ഷിച്ചോണം, പൊട്ടിക്കരുത്, താനെ ആ ക്ലിപ്പ് ഇടാവും. അപ്പോൾ എല്ലാവർക്കും ആമസോണിൽ പോയി ഈ ഒരു വയർലെസ് ചാർജർ, ദോസ് ഹു ആർ ഇൻട്രസ്റ്റഡ്, പ്ലീസ് ടു ട്രൈ ദിസ് ഔട്ട്. സാംസങ്ങിൻ്റെ QI ഡിവൈസുമായിട്ട് കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഫോണിന് ഇത് വർക്കൗട്ട് ആവും. AC വെൻറ്റിൽ വലിയ വെയിറ്റ് ഒന്നും കൊടുക്കത്തില്ല ഈ സാധനം. ബിക്കോസ് ഈ രണ്ട് കാലുകൾ ഇവിടെ കൂടുതൽ സപ്പോർട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. സോ അധികം പ്രഷർ ഇവിടെ കൊടുക്കുന്നില്ല. വയർലെസ് ചാർജറിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ഓപ്ഷണൽ ക്ലിപ്പ് ഉണ്ട്. ചാർജർ വയറും കിട്ടും. എൻ്റെ സൈക്കിളിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് സാംസങ് ഗാലക്സി ഫോൾഡ് വെക്കാൻ വേണ്ടി. ഇതാണ് ആ സ്റ്റാൻഡ്. ഇത് മാനുവൽ മൗണ്ട് പോലെ തന്നെയാണ്. ജസ്റ്റ് ഫോൺ ഇവിടെ വെക്കുക, ഫോൺ ഊരി കഴിയുമ്പോൾ ഇത് ക്ലോസ് ചെയ്യുക. ഇത് എന്തിനാണ് ക്ലോസ് ചെയ്യുന്നത് വെച്ചാൽ വീണ്ടും ഫോൺ വെക്കുമ്പോൾ ഒരു സ്പ്രിങ് ആക്ഷൻ കിട്ടും, അതിനുവേണ്ടിയാണ്. രാവിലെ നാസർ കാർ വാഷ് വന്നേക്കുക. നമുക്കൊന്ന് വണ്ടി ക്ലീൻ ചെയ്താലും 3 ദിനാറിന് ഒന്ന് ബ്രഷ് വെച്ചൊന്ന് കഴുകുക. ഇപ്പോൾ റെഡ് സിഗ്നല, കുറച്ച് കഴിയുമ്പോൾ ഗ്രീൻ ആവും. വണ്ടി എന്നോട് ന്യൂട്രലി ഇടാൻ പറഞ്ഞു. നമ്മുടെ വണ്ടിയുടെ എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ടുള്ള ഫിറ്റിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ മാസ്കിൻ്റെ ഒക്കെ ഒട്ടിക്കും. അപ്പോൾ നേരെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. വെള്ളം ചീറ്റുന്നത് ഗ്ലാസ്സേ വീഴുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. ദേ ബ്രഷും തുടങ്ങി. ഇപ്പം നേരെ വണ്ടിയുടെ ബോഡിയായിട്ട് ടച്ച് ചെയ്ത് ഇങ്ങനെ അഴുക്ക് കഴുകിക്കൊണ്ടിരിക്കും. ഒരു മഴ പെയ്യുന്ന ഇഫക്റ്റ് സത്യം പറഞ്ഞാൽ കണ്ടോ, വണ്ടിയുടെ ചുറ്റും എല്ലാം വെള്ളമുണ്ട്. ബ്രഷ് ഇങ്ങോട്ടും അങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുക. നേരത്തെ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഒരു ഈവനിങ് ടൈം ആയിരുന്നു തോന്നുന്നു. അത് ചേട്ടൻ്റെ വണ്ടിയിലായിരുന്നു. സത്യം പറഞ്ഞാൽ നാട്ടിലൊക്കെ മഴയത്തിരിക്കുന്ന ഒരു ഫീലിംഗ് അറിയണമെങ്കിൽ ഇതുപോലത്തെ ഒരു കാർ വാഷിൽ വന്നാൽ മതി. ശരിക്കും അറിയാൻ പറ്റും. കണ്ടോ, ബ്രഷ് ചുറ്റും ഇങ്ങനെ അഴുക്ക് കളഞ്ഞുകൊണ്ടിരിക്കുക, സോപ്പ് വെള്ളം തെറിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ മോഡിഫൈഡ് ആയിട്ടുള്ള ഏരിയാസോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൻറ്റിന എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിയുടെ എക്സ്റ്റേണൽ ഏരിയയിൽ അവിടെ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർ മാസ്കിൻ ടേപ്പ് ഒട്ടിക്കും, അല്ലെങ്കിൽ അത് ഊരിക്കളയും. ഈ ബ്രഷുകൾ ഇങ്ങനെ ബോഡി കൂടെ ഇങ്ങനെ സ്വേൾസ് ഉണ്ടാക്കും. സ്വേൾസ് അത് നമ്മൾ ബേസിക്കലി നമ്മുടെ ബംഗാളി ചേട്ടന്മാരൊക്കെ വണ്ടി കഴുകുന്നുണ്ടല്ലോ, അവരുടെ ഈ ഉപയോഗിക്കുന്ന തുണികൾ ചിലപ്പോൾ ഈ കോട്ടൺ ടീഷർട്ടുകളായിരിക്കും. അതുപോലും സത്യം പറഞ്ഞാൽ ചില സമയത്ത് നമ്മുടെ ബോഡിയിൽ സ്വേൾസ് ഉണ്ടാക്കും. അതൊരു ചെറിയ മാർക്ക്, അത് ശ്രദ്ധിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ. പിന്നെ ഇതൊരു ബ്ലോവറാണ്, കണ്ടോ, ചൂട് എയർ ഇങ്ങനെ ബ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി അറ്റത്തെത്തുന്ന ആ സമയം അനുസരിച്ച് സെൻസർ വഴി ഇത് മാറിക്കൊണ്ടിരിക്കും. അവിടെ ഇരിക്കുന്ന സാധനം കണ്ടോ, ഒരു ട്രാഫിക് ലൈറ്റ് ഇപ്പോൾ ചുമപ്പാ. ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് നേരെ അത് പച്ചയാവും. കണ്ട, അതാ ഗൈസ് ബ്ലോവർ. നമുക്ക് അവിടെ മാനുവൽ തുടയുണ്ട്. വെച്ചാൽ കുറച്ച് ചേട്ടന്മാരുണ്ട്, ഒരു 4-5 പേര്. അവർ വാക്യൂം ചെയ്യും, പിന്നെ ഷാം ലെതർ ഇട്ട് അങ്ങ് തുട. ഇത്രയേ ഉള്ളൂ കാർ വാഷ്. ഇത് 3 ദിനാറ് 300 ഫിൽസ് ആണ്. 300 ഫിൽസ് വാറ്റ് ആണ്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പ്ലീസ് വെയിറ്റ് ഫോർ ഗ്രീൻ ലൈറ്റ്. ഇപ്പോൾ ഗ്രീൻ ലൈറ്റ് ആവും. ദേ ഗ്രീൻ ലൈറ്റ് ആയി. അപ്പോൾ നമ്മൾ നേരെ ഡ്രൈവിലോട്ട് ഇടുന്നു, വണ്ടി എടുക്കുന്നു, ഇങ്ങോട്ട് തിരിയുക. അവിടെ കുറച്ച് ചേട്ടന്മാരുണ്ട് നമ്മുടെ വണ്ടി കുറച്ചും കൂടെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ നാസർ കാർ വാഷ്, ഇവിടെയാണ് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ഈവനിങ് വീഡിയോ.
നമ്മൾ നേരത്തെ കഴുകിയതിൻ്റെ കുറച്ചും കൂടെ ചേട്ടന്മാരവിടെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വെയിറ്റിംഗ് റൂമാണ്. അവരവിടെ തുടച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ വിളിക്കും. അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ മസാജർ ചെയർ ഉണ്ട്, ഓർഡിനറി ചെയർസ് ഉണ്ട്. പിന്നെ ഇതുണ്ട് ഗൈസ്, ഒരു സ്പെഷ്യൽ ഓഫർ കൂപ്പൺ ബുക്സ് ഉണ്ട്. ബൈ 12 കൂപ്പൺസ് ഫോർ 20 PD. അത് നമ്മുടെ ചെറിയ കാറിനൊക്കെ. പിന്നെ ജീപ്പിനും ബസ്സിനൊക്കെ 12 കൂപ്പൺസ് 30 PD. മസാജ് ചെയർ ഓൺലി 200 ഫിൽസ്. ആ വഴി കൂടെയാണ് നമ്മൾ വണ്ടി ഓടിച്ച് വന്നിട്ട് പിന്നെ ഇവിടെ ഒരു ബാക്കിയുള്ള ക്ലീനിങ് എല്ലാം ചെയ്യും. വൈകുന്നേരം സ്റ്റീവനുമായിട്ട് സീഫ് മാളിലുള്ള മാജിക് ഐലൻഡിൽ വന്ന് ഇവിടെ ഇഷ്ടംപോലെ പിള്ളേർ കളിക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ മാജിക് പ്ലാനറ്റിൻ്റെ ഒരു കാർഡ് എടുത്ത് കുറച്ച് എമൗണ്ട് റീഫിലും ചെയ്തു. നമുക്ക് ഇഷ്ടമുള്ളത് റീഫിൽ ചെയ്യാം കേട്ടോ, 1 ദിനാർ മുതൽ. ചില റൈഡ്സിലൊക്കെ സ്റ്റീവന് തന്നെ കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്കും കൂടെ കയറാൻ പറ്റിയ റൈഡ്സ് എനിക്കൊന്ന് എൻജോയ് ചെയ്യണ്ടേ, അങ്ങനെ നോക്കി ഇവിടെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ആർക്കേഡ് ഗെയിംസ് ഉണ്ട്. പിന്നെ ഇന്നോവേറ്റീവ് ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. സ്പെഷ്യലി ഈ ട്രക്കിംഗ് നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഗെയിമാണ്. പിന്നെ ടേബിൾ ടെന്നീസ് ആർക്കേഡ് ഉണ്ട്, ജമ്പിങ് കാസിലല്ല, പിന്നെ അതിൻ്റെ ആർക്കേഡ് ഗെയിംസ്. പിന്നെ ഈ കാണുന്ന ചെറിയ റൈഡ്സിലൊക്കെ സ്റ്റീവിന് തന്നെ കയറാം. പിന്നെ നമ്മുടെ കിഡ്സ് വേൾഡ് സലൂണുണ്ട്. ഇത് ഏത് മാജിക് പ്ലാനറ്റിൽ ചെന്നാലും കാണാം. ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് മുടി വെട്ടാം. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഇതിലൊന്നും കയറിയില്ല. ഒരു സാധനത്തെ കയറി, അത് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു നല്ല അടിപൊളി ട്രെയിൻ. അതിൻ്റെ കാഴ്ചകളൊന്ന് കാണുക ഗൈസ്. ഈ ട്രെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ ഇതാണ് ഗൈസ് ഇതിൻ്റെ ഏറ്റവും വലിയ സംഭവം. നല്ല അടിപൊളി പ്രൊജക്ടർ കാണിക്കുന്നതോ ഒരു അണ്ടർഗ്രൗണ്ട് അല്ലെങ്കിൽ അണ്ടർ വേൾഡ് അല്ലെങ്കിൽ എന്തുവാ അണ്ടർ വാട്ടർ ട്രെയിൻ എന്ന് പറയാം. നല്ല അടിപൊളി കാഴ്ചകൾ, മെറൈൻ കാഴ്ച. ഈ ഒരു ചുറ്റും പ്രൊജക്ടറാണ് ഗൈസ്, കണ്ടോ? ഈ ട്രെയിൻ പോകുന്ന വഴികളിൽ കൂടെ ഫുൾ പ്രൊജക്ടറിൽ ഈ മീനുകളെ കാണിക്കാം. സ്റ്റീവൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് 2 സൈഡിലായിട്ടാണ് ഈ ട്രാക്ക് ഇങ്ങനെ ആ ഒരു മാജിക് വേൾഡിൻ്റെ ഇടയ്ക്കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ? ഇനി കുറച്ചും കൂടെ പോകുമ്പോൾ ഗേറ്റ് അങ്ങോട്ട് തുറക്കും. പിന്നെ വീണ്ടും അക്വേറിയം കാഴ്ചകൾ. അടിപൊളിയാണ് ഗൈസ്. ഇത് അക്വേറിയം അല്ല, ഇത് മെറൈൻ കാഴ്ചകളാണ്. എന്തായാലും നല്ലൊരു അമ്യൂസ്മെൻറ്റ് റൈഡാണ്. സീഫ് മോളിലെ മാജിക് ഐലൻഡിലാണ് ഞാനിത് ആദ്യം കാണുന്നത്. സിറ്റി സെൻറ്ററിൽ ഉണ്ടോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും 2 പ്രാവശ്യം ഈ ട്രെയിൻ കറങ്ങും. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കാഴ്ചകൾ ഇങ്ങനെ കാണാം. സത്യം പറഞ്ഞാൽ മിക്ക റൈഡ്സിനും എല്ലാം 1 BDക്ക് മേളിലാണ്. ചിലത് 1 BD ഉണ്ട്, അതിൻ്റെ താഴെ ഉണ്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ എനിവേ ഈ ഒരു ട്രെയിൻ റൈഡ് ഇറ്റ് വാസ് റിയലി ഓസം. നല്ലൊരു എന്താ പറയുക ആംബിയൻസ് ആണ് ഇതിൻ്റെ അകത്തുകൂടെ ഇങ്ങനെ പോകുമ്പോൾ. എന്തായാലും നിങ്ങൾ പോകുമ്പോൾ ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്യണം കേട്ടോ, നമുക്കും കൂടെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ ഇവൻ ചില റൈഡ്സിലൊന്നും തന്നെ ഇരിക്കത്തില്ല, അപ്പോൾ നമ്മൾ കൂടെ ഇരിക്കണം. അപ്പോൾ എനിക്കും കൂടെ ഇതിനകത്ത് ഇരിക്കാൻ പറ്റി. പിന്നെ ഇത് മാത്രമല്ല ഗൈസ്, ഇതുപോലത്തെ വേറൊരു റൈഡിലും കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റി. ഇതിനകത്ത് എനിക്ക് ഇരിക്കാൻ പറ്റിയില്ല. ഇതിനകത്ത് ഇവന് മാത്രമേ സ്ഥലമുള്ളൂ. ഇതിനകത്ത് എനിക്ക് ഇരിക്കാൻ പറ്റി. ഈ ബമ്പർ കാർ ഇവന് തന്നെ ഓടിക്കാൻ പറ്റത്തില്ല, എൻ്റെ സഹായം കൂടെ വേണമായിരുന്നു. അപ്പോൾ എനിക്കും ഒന്ന് ആസ്വദിക്കാൻ പറ്റി. അടിപൊളി. ഈ ഒരു സാധനം നമുക്ക് സൂപ്പർ മാർക്കറ്റിലല്ലാതെ നമ്മൾ ഏതെങ്കിലും മോളിൽ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് വളരെ യൂസ്ഫുള്ളാണ് ഗൈസ്. അവർക്കും ഒരു അമ്യൂസ്മെൻ്റാണ്, നമുക്കും ഇത് തള്ളിക്കൊണ്ട് പോകാനും നല്ലൊരു വ്യായാമമാണ്. പിന്നെ ഇത് ഗേറ്റ് നമ്പർ 5 സീഫ് മോളിൻ്റെ അവിടെ കിട്ടും. ഇതിന് ടോഡ്ലർ ക്യൂഡൽ മാർട്ട് എന്നാണ് പറയുന്നത്. ഇനിയും വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ പോയി കഴിക്കാം. ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. വണ്ടി വന്നു. വൈകുന്നേരം എന്താ കഴിക്കുക? ഇത് 7 സ്റ്റാർ തട്ടുകട. വീട്ടിലെ ഊണ് ഇവിടെ ലഭ്യമാണ്. ഹായ് യോധ, ഹായ് ദേവാസുരം, ഹായ് തട്ടുകട. നല്ല അടിപൊളി സെറ്റപ്പാണ് ഗൈസ്. അസൽ തട്ടുകടയുടെ സെറ്റപ്പാണ്. ഹായ് കുഴലപ്പം, ചമ്മന്തി, അച്ചപ്പം. ഇതെല്ലാം കണ്ടിട്ട് എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. ഞാൻ എന്തായാലും കപ്പയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളിതെല്ലാം കണ്ട് ആസ്വദിക്കുക. നമുക്ക് നേരെ ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം.